നമസ്കാരം. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഡിപ്ലോമ കഴിഞ്ഞുള്ള സ്റ്റുഡൻസിൻ്റെ അടുത്ത ജോബിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണിത്. ഇതിൽ ഏകദേശം എല്ലാ മേഖലകളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള എടുക്കാൻ അല്ലെങ്കിൽ ജോബ് കിട്ടാൻ സാധ്യതയുള്ള, ജോബ് ട്രൈ ചെയ്യാൻ സാധ്യതയുള്ള മേഖലകളെല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. സി, ഞാനിതിനെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഉള്ള ജോബ് അവസരങ്ങൾ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞ് ബി ടെക് ആണ് ഞാൻ മെയിനായിട്ട് ബി ടെക് ആണ് ഫോക്കസ് ചെയ്തേക്കുന്നത്. ബി ടെക് കഴിഞ്ഞ് നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ മാസ്റ്റർ ഡിഗ്രി അല്ലെങ്കിൽ എം ടെക്കിന് പോകാവുന്നതാണ്. അതൊരു സെക്കൻഡറി ഓപ്ഷനായിട്ട് ഞാൻ മാറ്റി വെച്ചേക്കാണ്. അല്ലാതെയുള്ള ജോബ് അവസരങ്ങൾ ഞാൻ നാലായിട്ട് ലിസ്റ്റ് ഡൗൺ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഗവൺമെൻറ് ജോബുകൾക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് ഒന്ന്. രണ്ട്, പ്രൈവറ്റ് ജോബുകൾക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഓവർസീസ് ജോബുകൾക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അതുകൂടാതെ എൻ്റർപ്രണർ, നിങ്ങൾക്ക് ഒരു സംരംഭകനാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ മേഖലകളും നമുക്ക് ഓരോന്നായിട്ട് ഇതിലുള്ള സാധ്യതകൾ എന്താണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. പോസ്റ്റ് ഗ്രാജുവേഷൻ. അപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാ ആൾക്കാരും എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള, ഏത് ബ്രാഞ്ചിലുള്ള എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കും പോസ്റ്റ് ഗ്രാജുവേഷന് ഉള്ള അവസരങ്ങൾ നിറയെ നമ്മുടെ നാട്ടിലുണ്ട്. IIT NIT അതുപോലെയുള്ള സ്ഥാപനം, പ്രൈം ആയിട്ടുള്ള സ്ഥാപനങ്ങൾ, അതുകൂടാതെ നമ്മുടെ നാട്ടിൽ തന്നെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ്, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുപാട് എം ടെക്കിൻ്റെ സീറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൂടാതെ സ്വാശ്രയ കോളേജുകൾ പോലും ഇപ്പോൾ എം ടെക്കിന് വളരെയധികം ചാൻസസ് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഇതിൻ്റെ ഏറ്റവും പ്രൈം ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാൻ പറയുന്നത്. ബി ടെക് അല്ലെങ്കിൽ ബി ഇ കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിന്, അല്ല ബി ടെക്കും ബി ഇ മാത്രമല്ല, എം ടെക്കിലേക്ക് പോകാൻ വേണ്ടി ബി ടെക്കും ബി ഇ മാത്രമല്ല, MSc കഴിഞ്ഞ ഉള്ളവർക്ക്, MSc കെമിസ്ട്രി, MSc ഇലക്ട്രോണിക്സ്, MSc ഫിസിക്സ് തുടങ്ങിയ മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാം കഴിഞ്ഞിട്ടുള്ള, എഞ്ചിനീയറിംഗ് അല്ലാതെ കഴിഞ്ഞിട്ട് ബി ടെക് അല്ലാത്ത ആൾക്കാർക്കും എം ടെക്കും ചെയ്യാവുന്നതാണ്. ആ ആൾക്കാർക്ക് എം ടെക്കിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ഗേറ്റ്, ഗ്രാജുവേറ്റ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഇൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ ഒരു എക്സാം. ഇത് ഓൾ ഇന്ത്യ ബേസിസിൽ കണ്ടക്ട് ചെയ്യുന്ന ഒരു എക്സാമാണ്. എല്ലാവർക്കും അറിയാം, ഓൾ ഇന്ത്യ ബേസിൽ കണ്ടക്ട് ചെയ്യുന്ന എല്ലാ ബ്രാഞ്ചിലേക്കും എല്ലാ വർഷങ്ങളിലും കണ്ടക്ട് ചെയ്യുന്ന എക്സാമാണ്. ഇത് പ്രീ ഫൈനൽ സ്റ്റുഡൻസിന്, തേർഡ് ഇയർ ഫോർത്ത് ഇയർ സ്റ്റുഡൻസിന് മുതൽ അറ്റൻഡ് ചെയ്യാവുന്ന ഒരു കോമ്പറ്റീറ്റീവ് എക്സാമാണ്. ഇതൊരു കോമ്പറ്റീറ്റീവ് എക്സാം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒബ്ജക്റ്റീവ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് മാത്രമുള്ള ഒരു കോമ്പറ്റീറ്റീവ് എക്സാമാണ്. ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഗ്രാജുവേഷന് പഠിക്കുന്നുള്ള കാര്യങ്ങളാണ്. ബട്ട് നിങ്ങൾ ഗ്രാജുവേഷന് പഠിക്കുന്നുള്ള കുറച്ചുകൂടെ തറവായിട്ട് പഠിക്കേണ്ടി വരും. അപ്പൊ ഗേറ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ട്, അല്ലെങ്കിൽ ഗേറ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് മൈൽ സ്റ്റോൺ ആയിട്ട് മാറിയിക്കാണ് ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ എഞ്ചിനീയറിംഗ് മേഖലയിൽ. ബി ടെക് അല്ലെങ്കിൽ ബി ഇ കഴിഞ്ഞിട്ടുള്ളവർക്ക് ഗേറ്റ് എക്സാംസ് എഴുതാവുന്നതാണ്. ഗേറ്റ് എക്സാംസിലൂടെ നിങ്ങൾക്ക് എം ടെക് അല്ലെങ്കിൽ എം ഇ എന്നുള്ള ഒരു എം ടെക് അതിൻ്റെ മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാമിലേക്ക് പോകാവുന്നതാണ്. അതുകൂടാതെ തന്നെ PhD പ്രോഗ്രാമുകൾക്ക് പോലും ഇപ്പോൾ ഗേറ്റ് സ്കോർ യൂസ് ചെയ്ത് PhD പ്രോഗ്രാമുകൾ പോലും, ഒരു കമ്പൈൻഡ് എം ടെക് പ്ലസ് PhD പ്രോഗ്രാംസ് പോലും പല പ്രൈം സ്ഥാപനങ്ങളും വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, ഗേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഏതൊരാൾക്കും, ഏത് ബി ടെക് കഴിഞ്ഞ ഏതൊരാൾക്കും ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഗേറ്റ് എക്സാംസ്. ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന്, അതിന്റെ സ്പെഷ്യാലിറ്റീസ് എന്താണ്, നിങ്ങൾ ഇതുകൊണ്ട് കിട്ടുന്ന പ്രയോജനങ്ങൾ എന്താണെന്ന് നമ്മൾ അടുത്ത സ്ലൈഡുകൾ, അടുത്ത സെക്ഷൻസിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ബി ടെക് കഴിഞ്ഞ ഏതൊരാൾക്കും ട്രൈ ചെയ്യാവുന്ന ഒരു കേസാണ് ഗേറ്റ്. ഗേറ്റ് വഴി നിങ്ങൾക്ക് എം ടെക് അല്ലെങ്കിൽ PhDയിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇനി ഗവൺമെന്റ് ജോബുകളെ ഞാൻ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഗവൺമെന്റ് ജോബുകൾ നമ്മുടെ നാട്ടിലെ ഒരു ബേസിസിലാണ് ഞാൻ കാറ്റഗറി ചെയ്യുന്നത്. UPSC അല്ലെങ്കിൽ PSC ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. UPSC എന്ന് പറഞ്ഞാൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ. ഇതൊരു കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് നടത്തുന്ന എക്സാംസ് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് നടത്തുന്ന പരീക്ഷകൾ, അതുവഴി കിട്ടുന്ന ജോബ് അവസരങ്ങൾ UPSC രണ്ടിൽ പെടുത്തിയിരിക്കുന്നു. PSC രണ്ടെങ്കിൽ നമ്മുടെ കേരള PSC, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന എക്സാംസിനെയാണ് ഞാൻ അതിന്റെ കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പൊ യു പി എസ് സി ഡയറക്റ്റ് നിങ്ങൾക്ക് ഗേറ്റ് സ്കോർ ഉണ്ടെന്നുണ്ടെങ്കിൽ, പൊതുമേഖല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നിങ്ങൾ ഗേറ്റ് സ്കോർ മാത്രം വെച്ച് നിങ്ങൾക്ക് ഒരു എൻട്രി സാധ്യമാകുന്നതാണ്. അതുപോലെ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് കമ്പനികളുണ്ട്. പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ഏകദേശം 54 കമ്പനികൾ ലിസ്റ്റഡ് ആയിട്ട് പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് കമ്പനിയുണ്ട്. ഈ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് കമ്പനികളിലേക്ക് നേരത്തെ
പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് കമ്പനികൾ ഡയറക്റ്റ് എക്സാം നടത്തിയിരുന്നു, എക്സാം നടത്തി അവരവർ എക്സാം നടത്തി എടുത്തിരുന്നു. ബട്ട് ഇപ്പോൾ എല്ലാം ഗേറ്റിനെ ഡിപ്പെൻഡന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഗേറ്റ് സ്കോർ ഉള്ള ഏതൊരാൾക്കും പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് കമ്പനികളിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് എൻട്രി കിട്ടാവുന്നതാണ്. അതിനകത്ത് വരുന്ന മെയിൻ ആയിട്ടുള്ളൊരു എക്സാമാണ് ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ്. ഇതിന്റെ എല്ലാം ബേസിസ് എന്ന് പറയുന്നത് ഗേറ്റ് ആണ്. അപ്പോൾ ഗേറ്റ് നിങ്ങൾക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ ഇത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ 4 വർഷത്തെ ഗ്രാജുവേഷൻ ഒന്നുകൂടെ തറവായിട്ട് പഠിക്കുക. ആ ഒരു സിലബസ് മാത്രം വെച്ച്, ആ ഒരു സിലബസ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു പി എസ് സിയുടെ എല്ലാ എക്സാമും, യു പി എസ് സിയുടെ എല്ലാ എഞ്ചിനീയറിംഗ് എക്സാംസിന്റെയും സിലബസ് എന്ന് പറയുന്നത് നിങ്ങളുടെ 4 വർഷത്തെ ഗ്രാജുവേഷന്റെ അതേ പോർഷൻസ് ആണ്. അപ്പം ഗേറ്റ് നന്നായിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് എൻട്രി ലഭിക്കാം. എം ടെക്കിലേക്ക് പോവാം, പി എച്ച് ഡിയിലേക്ക് പോവാം, ഡയറക്റ്റ് പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് കമ്പനികളിലേക്ക് പോവാം. അതുകൂടാതെ യു പി എസ് സി നോൺ എഞ്ചിനീയറിംഗ് എക്സാംസ് ഒരുപാട് നടത്താറുണ്ട്. റെയിൽവേ, ഇൻഷുറൻസ്, ബാങ്കിംഗ് മേഖലകൾ, കുറേ എക്സാം, കുറേ മേഖലകളിലേക്കുള്ള പരീക്ഷകൾ യു പി എസ് സി നടത്തുന്നതാണ് എഞ്ചിനീയറിംഗ് അല്ലാതെ തന്നെ. അപ്പോൾ അതിലേക്കൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ബേസിസ് എന്ന് പറയുന്നത് ഡിഗ്രി ലെവൽ എക്സാം, നിങ്ങളുടെ ഡിഗ്രി ലെവൽ എക്സാം വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി നിങ്ങൾ നന്നായി കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ എക്സാംസ് എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതേപോലെ തന്നെയാണ് പബ്ലിക് നമ്മുടെ പി എസ് സി എക്സാംസും. പി എസ് സിയുടെ എക്സാംസും എഞ്ചിനീയറിംഗ് എക്സാംസും ഉണ്ട്, നോൺ എഞ്ചിനീയറിംഗ് എക്സാം. എഞ്ചിനീയറിംഗ് എക്സാമിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ കെ എസ് സി ബി നടത്തുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ്, അല്ലെങ്കിൽ പി ഡബ്ല്യു നടത്തുന്ന എക്സാം. ഇതിന്റെയൊക്കെ ബേസ്, ഇതിന്റെയൊക്കെ സിലബസ് എന്ന് പറയുന്നത് നമ്മൾ കോളേജ് പഠിക്കുന്ന 4 വർഷത്തെ ഡിഗ്രി മാത്രമാണ്. അപ്പോൾ ഈ ഡിഗ്രി നന്നായിട്ട് പഠിച്ചാൽ, ദാറ്റ് മീൻസ് നിങ്ങൾ ഗേറ്റിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് യു പി എസ് സി, പി എസ് സി പോലെയുള്ള മെയിൻ എക്സാംസ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. നല്ല എഞ്ചിനീയറിംഗ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഒരു ജോബ് കിട്ടുന്നതുമാണ്. അതുപോലെ പി എസ് സി കണ്ടക്ട് ചെയ്യുന്ന നോൺ എഞ്ചിനീയറിംഗ് കാറ്റഗറി എക്സാംസ് ഉണ്ട്. ഇപ്പോൾ നോൺ എഞ്ചിനീയറിംഗ് നിങ്ങൾ കോമ്പറ്റേറ്റ് ചെയ്യേണ്ടി വരുന്നത് എല്ലാവിധ ഡിഗ്രി ഹോൾഡേഴ്സിനോടും എല്ലാവിധ ബ്രാഞ്ചിലുള്ള ആൾക്കാരോടും. നോൺ എഞ്ചിനീയറിംഗ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കേരള ഗവൺമെന്റ് സെക്ടറിലേക്ക് കടക്കുന്ന എല്ലാ എക്സാംസിനെയും, എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിനും നമുക്ക് നോൺ എഞ്ചിനീയറിംഗ് ആയിട്ട് കാറ്റഗറീസ്. അപ്പം ഇതിന്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് എക്സാം നിങ്ങൾക്ക് ഗവൺമെന്റ് സെക്ടറിൽ, കേന്ദ്ര ഗവൺമെന്റ് ആയിക്കോട്ടെ, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് നല്ലൊരു പൊസിഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ 4 വർഷം എക്സാം, 4 വർഷത്തെ ബി ടെക്, ഇൻ കേസ് നിങ്ങൾ 4 വർഷം നന്നായിട്ട് പഠിക്കാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് 1 വർഷമോ 2 വർഷമോ എടുത്ത് നിങ്ങൾ നന്നായിട്ട് ഗേറ്റിന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്കൊരു നല്ല കമ്പനിയിലേക്ക് എൻട്രി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഏതെങ്കിലും കോളേജിൽ NIT, IIT പോലുള്ള പ്രൈം സ്ഥാപനങ്ങളിൽ പഠിച്ച് MTech PhD നേടി നല്ല സ്ഥാപനങ്ങൾ ഡയറക്റ്റ് പ്ലേസ്മെന്റ് ആയി പോകാവുന്നതാണ്. അപ്പൊ ഇത്തരം സാധ്യതകളാണ് ഗവൺമെന്റ് ജോബിനകത്തുള്ളത്. ഇനി നമുക്ക് പ്രൈവറ്റ് മേഖലകളിലേക്ക് പോകാം. പ്രൈവറ്റ് മേഖലകളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് സൈ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ കാര്യം, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് കൂടുതൽ ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ് കൺസ്ട്രക്ഷൻ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ, അല്ലെങ്കിൽ MEP ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ MEP ഇൻഡസ്ട്രീസ് നിങ്ങൾക്കറിയാം, ദിനം പ്രതി നമ്മുടെ നാട്ടിലെ ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ സ്ട്രക്ചറുകളൊക്കെ ഒരുപാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഏതൊരു സ്ഥലത്ത് പോയാലും, ഇപ്പം ഈ നമ്മുടെ നാട്ടിൽ നിന്ന് ചെന്നൈയിലോ ബാംഗ്ലൂർ, കൊച്ചി, ബോംബെ, കൽക്കട്ട, ഡൽഹി, എവിടെ പോയാലും ബിൽഡിങ്ങുകൾ, ഹൈറൈസ് ബിൽഡിങ്ങുകളുടെ ഒരു കാലമാണ്. ഈ ഹൈറൈസ് ബിൽഡിങ്ങുകൾ കൂടിക്കൂടി വരുന്നതാണ്. അപ്പം കൺസ്ട്രക്ഷൻ ഒരു നല്ല ചാൻസ് ഉള്ള, നല്ല അവസരങ്ങൾ നൽകുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അതുപോലെ രണ്ടാമതൊരു യൂട്ടിലിറ്റി ഇൻഡസ്ട്രീസ്. അപ്പോൾ യൂട്ടിലിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിനംപ്രതി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സർവീസ് തരുന്ന എല്ലാ ഇൻഡസ്ട്രീസും നമ്മൾ യൂട്ടിലിറ്റി എന്ന് പറയുമ്പോൾ, എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി, വാട്ടർ, ഇന്റർനെറ്റ്, അല്ലെങ്കിൽ ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റ്, അല്ലെങ്കിൽ ഗ്യാസ് കണക്ഷൻ, ഇവരെല്ലാം നമ്മൾ യൂട്ടിലിറ്റീസ് പറയും. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന യൂട്ടിലിറ്റി എന്ന് പറയുന്നത് മെയിനായിട്ട് ഇലക്ട്രിസിറ്റി ജനറേഷൻ, ട്രാൻസ്മിഷൻ, ഡിസ്ട്രിബ്യൂഷൻ. അപ്പം യൂട്ടിലിറ്റി കമ്പനികൾ, ഇപ്പോൾ യൂട്ടിലിറ്റി കമ്പനികൾ മെയിനായിട്ട് നമ്മുടെ നാട്ടിലുള്ള പല കമ്പനികളും യൂട്ടിലിറ്റി കമ്പനികൾ ഗവൺമെന്റിന്റെ അണ്ടറിലാണെങ്കിൽ കൂടെ അവരുടെ കോൺട്രാക്ടിംഗ്, സബ് കോൺട്രാക്ടിംഗ് ആയിട്ടുള്ള കുറെ കമ്പനികളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്കൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിന് നല്ലൊരു ചാൻസസ് ഉണ്ട്. അതുപോലെ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി. അപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രീസിൽ ഒരുപാട്, ഏതൊരു ഇൻഡസ്ട്രിയിൽ പോയി കഴിഞ്ഞാലും ഇലക്ട്രിക്കൽ മെഷീനറീസ് ഇല്ലാത്ത ഒരു ഇൻഡസ്ട്രി ഉണ്ടാവില്ല. അപ്പോൾ ഏതൊരു ഇൻഡസ്ട്രിയിൽ പോയാലും ഇലക്ട്രിക്കൽ മെഷീനറീസ് ഉണ്ടാവും. അപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രീസിൽ ഇലക്ട്രിക്കൽ സിസ്റ്റംസ്, ഇൻസ്ട്രുമെന്റേഷൻ സിസ്റ്റം, സ്കാഡ സിസ്റ്റം, ഇങ്ങനെ തുടങ്ങി നിരവധി RTUs, ഇങ്ങനെ നിരവധി സിസ്റ്റംസ് ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനികളിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ റിലേറ്റഡ് ആയിട്ട്, ഇലക്ട്രിക്കലുള്ള ഏതൊരാൾക്ക്, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയർ ചെയ്യുന്ന ഏതൊരു ജോലിയും ഏകദേശം കഴിവും ഏകദേശം സ്കില്ലും ഉള്ള ഏതൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറിനും ചെയ്യാവുന്നതാണ്. അതുപോലെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രീസ്. ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞാൽ ഹോട്ടൽ, റിസോർട്ട്സ് എന്ന് തുടങ്ങിയ ഫെസിലിറ്റി മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ. അപ്പോൾ ഇവിടെയൊക്കെ ഫെസിലിറ്റി മാനേജ്മെന്റ് ഉണ്ട്. അപ്പം
വലിയ വലിയ ഹോട്ടലുകൾ, വലിയ വലിയ റിസോർട്ടുകൾ, ഇവിടെയൊക്കെ അവരുടെ ഇലക്ട്രിക്കൽ സിസ്റ്റംസ്, എച്ച് വി ഐ സി സിസ്റ്റംസ്, എം ഇ പി സിസ്റ്റംസിന്റെയൊക്കെ മാനേജ്മെന്റ്, ഏതെങ്കിലും ഒരു ഫെസിലിറ്റി മാനേജ്മെന്റ് കമ്പനി ആയിരിക്കും ഏറ്റെടുത്തിരുന്നത്. അപ്പോൾ ഫെസിലിറ്റി മാനേജ്മെന്റ് മേഖലയിൽ നിങ്ങൾക്ക് നല്ലൊരു അവസരം, ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിന് നല്ലൊരു അവസരമുണ്ട്. അതുകൂടാതെ മാനുഫാക്ചറിംഗ് കമ്പനീസ്, മാനുഫാക്ചറിംഗ് കമ്പനീസിൽ വളരെയധികം സാധ്യതകൾ ഇപ്പോൾ ഉണ്ട്. മാനുഫാക്ചറിംഗ്, ഏതൊരു മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രീസ് പോയി എടുത്ത് നോക്കിയാൽ അവിടെ ഇലക്ട്രിക്കൽ സിസ്റ്റംസ്, കൺട്രോൾ പാനൽസ്, കൺട്രോൾ സിസ്റ്റംസ്, കേബിളിംഗ് സിസ്റ്റംസ്, മെഷീനറീസ് എല്ലാം ഉണ്ട്. ഇതില്ലാത്ത മാനുഫാക്ചറിംഗ് കമ്പനീസ് ഇല്ല. അപ്പം ഇത് മാനുഫാക്ചറിംഗ് കമ്പനികൾ, ഏത് മാനുഫാക്ചറിംഗ് യൂണിറ്റ് ആയാലും അവിടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിന്റെ ഒരു ആവശ്യകത ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത ഒരു ഇൻഡസ്ട്രിയാണ് ഞാൻ ലിസ്റ്റ് ഡൗൺ ചെയ്തേക്കുന്നത്, എയർപോർട്ട് ആൻഡ് ഏവിയേഷൻ ഇൻഡസ്ട്രീസ്. അപ്പം എയർപോർട്ടിൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഏകദേശം എല്ലാ കാര്യങ്ങളിലും, എല്ലാ സെക്ഷൻസിലും ഇലക്ട്രിക്കൽ സർക്യൂട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ നെറ്റ്വർക്ക്, ഹൈ വോൾട്ടേജ്, ലോ വോൾട്ടേജ്, അല്ലെങ്കിൽ മീഡിയം വോൾട്ടേജ് നെറ്റ്വർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം എയർപോർട്ട്സിലും അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ സിസ്റ്റംസ് ഉണ്ടാവും, അവിടെ ട്രാൻസ്ഫോമേഴ്സ് ഉണ്ടാവും, RMUs ഉണ്ടാവും, സർക്യൂട്ട്സ് ഉണ്ടാവും, ഇൻസ്ട്രുമെൻറ്റേഷൻസ് ഉണ്ടാവും, എയർ ബാഗേജ് ഹാൻഡ്ലിംഗ് യൂണിറ്റ്സ് ഉണ്ടാവും, അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ സർക്യൂട്ടുകൾ ഉണ്ടാവും, ELV സിസ്റ്റംസ് ഉണ്ടാവും. അപ്പം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഒരു കമ്പനി ആണെങ്കിൽ കൂടെ, ചിലപ്പോൾ ഗവൺമെന്റ് തന്നെയായിരിക്കും മെയിൻറ്റെയിൻ ചെയ്ത് അതാണെങ്കിൽ കൂടെ, നിങ്ങൾക്ക് ഇത് ചെയ്യുന്ന, ഇതിന്റെ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇതിന്റെ മെയിൻ്റെനൻസ് ചെയ്യുന്ന പ്രൈവറ്റ് കമ്പനികളിലേക്ക് എൻട്രീസോ കിട്ടും. അടുത്തതായിട്ട് ഞാൻ ലിസ്റ്റ് ചെയ്തേക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മെഡിക്കൽ സർവീസസ്, ബയോമെഡിക്കൽ എക്യുപ്മെന്റ്സ്, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ജോബുകൾ. ബയോമെഡിക്കൽ, ഒരു ഹോസ്പിറ്റലിൽ ബയോമെഡിക്കൽ എക്യുപ്മെന്റ്സ് ഒരുപാടുണ്ട്, എക്സ്റേ യൂണിറ്റ്സ്, ഓപ്പറേഷൻ തിയേറ്റർ യൂണിറ്റ്, അതുപോലെ തന്നെ ഇതിനെ റിലേറ്റഡ് ആയിട്ടുള്ള കുറെ സെക്ഷൻസ് ഒരു ഹോസ്പിറ്റൽ മേഖലയിലുണ്ട്. അപ്പം ഹോസ്പിറ്റൽ മേഖലകളിലും ബയോമെഡിക്കൽ ഫീൽഡിലേക്കും ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറിന് റീഡയറക്റ്റ് ചെയ്ത് പോകാവുന്നതാണ്. അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ മേഖലകൾ, ട്രാൻസ്പോർട്ടേഷൻ മേഖലകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പെട്രോൾ വിപ്ലവമൊക്കെ കഴിഞ്ഞപ്പോൾ ഇലക്ട്രിക്കൽ വെഹിക്കിൾസിന്റെ ഒരു വിപ്ലവത്തിലേക്ക് വരികയാണ്. അപ്പം ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് കൂടുതലായിട്ട് ധാരാളമായിട്ട് റോഡിൽ കാണാൻ പോകുന്ന ഒരു സെഞ്ചുറിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ്, ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം, ട്രാഫിക് ലൈറ്റിംഗ് സിസ്റ്റം, റെയിൽവേ സിസ്റ്റംസ്, ഇതിലൊക്കെ ഈ പറഞ്ഞ ട്രാൻസ്പോർട്ടേഷൻ മേഖലകളിലൊക്കെ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിന് വളരെ സാധ്യതകൾ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഡയറക്റ്റ് ഈ കമ്പനികളിൽ ട്രൈ ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ഇതിന്റെ കോൺട്രാക്ടിങ്ങിലോ അല്ലെങ്കിൽ സബ് കോൺട്രാക്ടിങ്ങിലോ കമ്പനികളിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഒരു എൻട്രിക്ക് ട്രൈ ചെയ്തിട്ട് അതുവഴി നിങ്ങളിപ്പോൾ ഒരു സബ് കോൺട്രാക്ടിംഗ് മേഖലകളിലാണ് നിങ്ങൾക്ക് ഫസ്റ്റ് ജോബ് കിട്ടുന്നുണ്ടെങ്കിൽ ഡോണ്ട് വറി, യു ക്യാൻ ഗെറ്റ് ഇൻ ടു ദ കോൺട്രാക്ടിംഗ് ഫീൽഡ് ആൻഡ് ബി ഇൻ ടു ദ ക്ലയന്റ് ഫീൽഡ്. അപ്പം ഇത് ഏതൊരു ഇൻഡസ്ട്രിയെ സംബന്ധിച്ചും, നമുക്ക് ചിലപ്പോൾ ഒരു ഫ്രഷർ എഞ്ചിനീയറെ സംബന്ധിച്ച് ചിലപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഒരു എൻട്രി നമുക്ക് ക്ലയന്റ് സൈഡിലേക്കോ മെയിൻ കോൺട്രാക്ടർ സൈഡിലേക്കോ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ വറി ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ സബ് കോൺട്രാക്ടിങ്ങിലോ കോൺട്രാക്ടിങ്ങിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിലേറ്റഡ് ഫീൽഡിലേക്ക് പോയി നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലയന്റ് സൈഡിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാവുന്നതാണ്. ഇതുപോലെ തന്നെ IT ആൻഡ് നെറ്റ്വർക്കിംഗ്, IT ആൻഡ് നെറ്റ്വർക്കിംഗ് അല്ലെങ്കിൽ സെക്യൂരിറ്റി പോലുള്ള മേഖലകൾ താല്പര്യമുള്ള ആൾക്ക്, അതൊരു കോർ ഫീൽഡല്ല എഞ്ചിനീയർ, ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിനെ സംബന്ധിച്ച് കോർ ഫീൽഡ് അല്ലെങ്കിൽ പോലും ഒരുപാട് ചാൻസസ്, ഇന്റർനെറ്റ് ഓഫ് തിങ്സിന്റെ ഒക്കെ കാലഘട്ടമാണ്, അപ്പോൾ ഒരുപാട് ചാൻസസ് ഈ മേഖലകളിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് IT ആൻഡ് നെറ്റ്വർക്കിംഗ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ഫീൽഡുകളിലേക്കും പോകാമെന്നാണ്, ഇഫ് യു ആർ ഇൻട്രസ്റ്റഡ് ഓൺലി. ഓക്കെ, അതുപോലെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസ്, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഓട്ടോമൊബൈൽ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസ് ഉണ്ട്, ഓട്ടോമൊബൈൽ യൂണിറ്റുകളുണ്ട്, ഓട്ടോമൊബൈൽ കമ്പനി, ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന കമ്പനികളുണ്ട്. ഇതിലേക്കൊക്കെ നിങ്ങൾക്ക് ഒരുപാട് മെഷീനറീസ്, നമ്മൾ ഈ പറഞ്ഞ മെഷീനറീസ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സർക്യൂട്ട്സ് എല്ലാ കമ്പനികളിലും. അപ്പം നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ ഉണ്ടായാൽ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ മേഖലകളിലേക്കും നിങ്ങൾക്ക് ഒരു ഡയറക്റ്റ് എൻട്രി അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടിംഗ് ലെവലിലൊരു എൻട്രി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ ഓവർസീസ് ജോബുകളെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓവർസീസ് ജോബുകൾ നമ്മളൊക്കെ പ്രൈമായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് കൺസിഡർ ചെയ്യാൻ പോകുന്നത് ഗൾഫ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് സെക്ടറിലേക്കാണ്, അല്ലെങ്കിൽ അടുത്ത ഈ നമ്മളീ പറഞ്ഞ പ്രൈവറ്റ് മേഖലകൾ, ഇന്ത്യയിൽ പ്രൈവറ്റ് മേഖലയിൽ പറഞ്ഞ എല്ലാവിധ സാധ്യതകളും ഗൾഫ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് കമ്പനികളിൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ മെന റീജ്യൻ, മിഡിൽ ഈസ്റ്റ് ആൻഡ് നോർത്ത് ആഫ്രിക്ക റീജിയനിൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു മേഖലയാണ്. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് വിസാസ് അല്ലെങ്കിലുള്ള കാര്യങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള റീജിയനാണ് മെന റീജ്യൻ, മിഡിൽ ഈസ്റ്റ് ആൻഡ് നോർത്ത് ആഫ്രിക്കൻ റീജിയൻ. അടുത്ത് സൗത്ത് ഏഷ്യൻ
കൺട്രീസ്, സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡ് പോലുള്ള കമ്പനികളിൽ ഡയറക്റ്റ് വിസ എടുത്ത് പാസ് വിസ, എസ് പാസ്, ഇ പാസ് വിസകളൊക്കെ എടുത്ത് നിങ്ങൾക്ക് നമ്മൾ ലിസ്റ്റ് ഔൺ ചെയ്ത പ്രൈവറ്റ് സെക്ടറിലെ ജോബുകളെല്ലാം തന്നെ കിട്ടാൻ സാധ്യത. ഇനി യൂറോപ്യൻ കൺട്രീസ്, യൂറോപ്യൻ കൺട്രീസിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ജോബ് ഓപ്പണിങ്സ് ആണ് വരാറുള്ളത്. കാരണം കൂടുതലും അവിടുത്തെ ഒരു പേ സ്കെയിൽ എഞ്ചിനീയറിംഗ് മേഖലകൾ കമ്പാരിറ്റീവ്ലി ഒരു മിഡിൽ ഈസ്റ്റ് ലെവലിലേക്കാട്ടും ഒരു സൗത്ത് ഏഷ്യൻ റീജിയനിലേക്കാട്ടും കുറച്ച് കുറവാണ്. അത് മാത്രമല്ല അവിടേക്കുള്ള റിക്വയർമെന്റും വളരെ ലിമിറ്റഡ് ആണ്. പിന്നെ അമേരിക്ക, കാനഡ പോലുള്ള കൺട്രീസ് ഉണ്ട്. ഈ അമേരിക്ക, കാനഡ പോലുള്ള കൺട്രീസിൽ നമുക്ക് ഗൾഫ് റീജിയനിലെ പോലെ അല്ലെങ്കിൽ സൗത്ത് ഏഷ്യൻ കൺട്രീസിലെ പോലെ വിസ കൊടുക്കുക അല്ലെങ്കിൽ ഒരു ജോബ് പെർമിറ്റ് കൊടുക്കുക എന്നുള്ള ഒരു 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 ടൈപ്പ് അല്ല. അവിടെ കൂടുതലായിട്ടും വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ റെസിഡന്റ് പെർമിറ്റ് ലെവലിലുള്ള ഒരു സ്കീമാണ് ഉള്ളത്. ഇപ്പം അമേരിക്ക, കാനഡ പോലുള്ള കൺട്രികൾ, കാനഡ കുറച്ച് ഓപ്പൺ ആണ്, ബട്ട് അമേരിക്ക അത്ര ഓപ്പൺ അല്ല. കുറച്ച് കാലം മുമ്പ് വരെയൊക്കെ വളരെ ഓപ്പൺ ആയിട്ടുള്ള കൺട്രീസ് ആയിരുന്നു. അവിടെ കൂടുതലും നമ്മളുടെ ടെക്നോളജിക്കൽ പ്രൊഫഷണൽ, ഐ ടി പ്രൊഫഷണൽസിനെ കൂടുതലായിട്ടും അവർ വിസാസൊക്കെ കൊടുത്തു. പക്ഷേ ഇപ്പോഴത്തെ മാറിയ സമയത്ത് സിറ്റുവേഷൻസിൽ അവരുടെ പോളിസീസൊക്കെ മാറ്റിയ കാരണം ഒരുപാട് നമ്മുടെ ആൾക്കാർ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് പുതിയ വിസാസൊക്കെ കിട്ടാൻ. പക്ഷേ കാനഡ ഈസ് എ ബെസ്റ്റ് ഓപ്ഷൻ, ബട്ട് കാനഡയിലേക്കുള്ള എൻട്രി അത്ര എളുപ്പമാകില്ല. അവിടെ നമ്മുടെ ഗൾഫിൽ പോകുന്ന പോലെ വിസ എടുത്ത് പോകുക എന്നുള്ള ഒരു ഓപ്ഷൻ അല്ല അവിടെ ഉള്ളത്. അവിടെ പി ആർ എടുക്കുക, പെർമനന്റ് റെസിഡൻസ് എന്നുള്ള പ്രോഗ്രാം ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റുഡന്റ് വിസയിൽ പോയി അവിടെ സെറ്റിൽ ആവുക, അതൊക്കെ വിദൂരമായിട്ടുള്ള ചാൻസസ് ആണ്. ബട്ട് പെർമനന്റ് റെസിഡൻസ്, പെർമനന്റ് റെസിഡൻസ് എടുക്കണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു മിനിമം ഇത്ര വർഷം എക്സ്പീരിയൻസ് വേണ്ടി വരും നിങ്ങളുടേതായിട്ടുള്ള ഫീൽഡുകളിൽ. പിന്നെ അതുപോലെ തന്നെ പല ഡിഗ്രി കോഴ്സുകളും, നമ്മുടെ നാട്ടിൽ അംഗീകാരമുള്ള പല ഡിഗ്രി കോഴ്സുകളും കാനഡ പോലുള്ള കൺട്രി, കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പോലെയുള്ള കൺട്രികളിൽ അവർ അപ്രൂവ് ആക്കില്ല. കാരണം അവിടെ ചെന്ന് അവരുടെ സിലബസിൽ, അവരുടെ അംഗീകാരമുള്ള സിലബസിൽ നമ്മൾ പഠിച്ച് നമ്മളെ കഴിവ് തെളിച്ചാൽ മാത്രമേ അവർ നമുക്ക് ആ ഒരു ലെവലിലുള്ള ജോബുകൾ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞ് അതൊരു ഗോൺ ചാപ്റ്ററോ അല്ലെങ്കിൽ ക്ലോസ്ഡ് ചാപ്റ്ററോ അല്ല. കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പോലുള്ള കൺട്രികൾ ഇപ്പോൾ ടെക്നോളജി പ്രൊഫഷണൽസിനെ അവർക്ക് പ്രൊഫഷണൽസിനെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ബട്ട് കുറച്ച് ടഫാണ് എൻട്രി, ഇറ്റ് വിൽ ടേക്ക് സം ടൈം. നിങ്ങൾക്ക് ഒരു പി ആർ, ഒരു പെർമനന്റ് റെസിഡൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടി വരും, മിനിമം എക്സ്പീരിയൻസ് വേണ്ടി വരും, ഒരു പ്രോസസ്സിൽ കൂടെ പോകേണ്ടി വരും. അവർ വളരെ ത്രൂ ആയിട്ട് നമ്മളുടെ ഡോക്യുമെന്റ്സ് എല്ലാം വെരിഫൈ ചെയ്ത് നമ്മളുടെ എഡ്യൂക്കേഷണൽ വർക്ക് എക്സ്പീരിയൻസ്, ക്വാളിഫിക്കേഷൻസ് എല്ലാം തറോ അനാലിസിസ് നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് പെർമനന്റ് റെസിഡൻസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവിടെ ജീവിക്കാനുള്ള, നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ ജീവിക്കാനുള്ള ഒരു സാഹചര്യം, ഒരു വിസ അല്ലെങ്കിൽ ഒരു പെർമനന്റ് റെസിഡൻസ് സെറ്റപ്പ് തരും. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ നാട് പോലെ ആ കൺട്രീസിൽ പോയി ജോബ് അന്വേഷിച്ച് കണ്ടുപിടിക്കാവുന്നതാണ്. അതൊരു ഓപ്ഷനാണ്. ബട്ട് കൂടുതൽ ആൾക്കാരും ഈ സൗത്ത് ഏഷ്യൻ അല്ലെങ്കിൽ ഗൾഫ് മെന റീജിയൻ ആണ് കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത്. സൗത്ത് കാരണം കുറച്ചുകൂടെ ലിബറൽ ആണ്, ചാൻസ് ജോബ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഓവർസീസിലെ ഒരു ജോബ് അവസരങ്ങൾ. ഇനി അടുത്തതായിട്ട് പറഞ്ഞു തരാനുള്ളത് എന്റർപ്രണർഷിപ്സ് ആണ്. അപ്പം എല്ലാ ആൾക്കാരും വർക്ക് ചെയ്ത് മാത്രം അല്ലെങ്കിൽ പണിയെടുക്കാനായിട്ട് മാത്രം നടന്നാൽ പോരാ, കുറച്ച് ആൾക്കാർ പണി കൊടുക്കാനായിട്ട് നടക്കണം. അപ്പം എന്റർപ്രണർഷിപ്സ് വളരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് എന്റർപ്രണർഷിപ്സ് ആകാം, ഒരു മാനുഫാക്ചറിംഗ് കമ്പനി തുടങ്ങാം, നിങ്ങൾക്ക് സ്പാർക്കിംഗ് ഐഡിയാസ് ഉണ്ടെങ്കിൽ മാനുഫാക്ചറിംഗ് കമ്പനീസ് തുടങ്ങാം, കോൺട്രാക്ടിംഗ് കമ്പനികൾ തുടങ്ങാം, ട്രേഡിംഗ് ആൻഡ് കോൺട്രാക്ടിംഗ് കമ്പനികൾ തുടങ്ങാം, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ചെയ്യാം, നിങ്ങളുടെ നാട്ടിലുള്ള മേഖലകൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ചെയ്യാം. ഇപ്പം ഫാമിലി ബിസിനസ് ടേക്ക് ഓവർ ചെയ്യാം, ആർക്കെങ്കിലും നല്ല ഫാമിലി ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പാർക്കിംഗ് ഐഡിയാസ് കൂടെ, നിങ്ങളുടെ എഞ്ചിനീയറിംഗ് സ്കില്ലുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഫാമിലി ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ഒരു മേഖലകളും ട്രൈ ചെയ്യുന്നത്. എല്ലാവരും വർക്ക് ചെയ്ത് അല്ലെങ്കിൽ സമ്പാദിക്കണം, ഏൺ ചെയ്യണമെന്നില്ല. ഓരോ ആൾക്കാർക്കും ഓരോ ലെവലിലായിരിക്കും അവരുടെ സ്കിൽസ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ മേഖലകൾ ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് ഒരുപാട് ലോണുകൾ, വിതൗട്ട് ഇൻട്രസ്റ്റ് ലോണുകൾ, കാര്യങ്ങളൊക്കെ എന്റർപ്രണേഴ്സിന് വേണ്ടി ഒരുപാട് സ്റ്റാർട്ടപ്പ് പാക്കേജസുകൾ, റിസ്ക് ഫ്രീ ആയിട്ടുള്ള സ്റ്റാർട്ടപ്പ് പാക്കേജസുകളൊക്കെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. മുദ്രാ ലോൺ പോലുള്ള പല ലോണുകൾ അവൈലബിൾ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്ന, നിങ്ങളുടെ മനസ്സിൽ സ്പാർക്കിംഗ് ഐഡിയ ഉണ്ടെങ്കിൽ, നിങ്ങൾ നല്ലൊരു എന്റർപ്രണർ ആകാണെന്നുണ്ടെങ്കിൽ യു ക്യാൻ ബി എ ഗുഡ് എന്റർപ്രണർ. ഓക്കെ, അതുപോലെ നല്ല എന്റർപ്രണർഷിപ്സ്, നല്ല സ്പാർക്കിംഗ് ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫോറിൻ ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ നമ്മുടെ നാട്ടിലേക്ക്, ഇപ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് നമ്മളുടെ നാട്ടിലെ ചെറിയ ചെറിയ സ്റ്റാർട്ടപ്പുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഐഡിയ അത്ര സ്ട്രോങ് ആണ്, നമ്മൾ നമ്മുടെ ഐഡിയാസിനെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാനും കൂടി അറിയാവുന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നമ്മൾക്ക്
നല്ല ഫോറിൻ ഇൻവെസ്റ്റ്മെന്റുകൾ. ഈ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ ബൈജൂസ് ആപ്പ് ഒരു ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്, ഒരു റീസെന്റ് ഒരു 5 ഇയേഴ്സ് ബാക്ക് അല്ലെങ്കിൽ 6-7 ഇയേഴ്സ് ബാക്ക്. അതുപോലെ ഐ ഡി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിലുള്ള ഒരു ഒരു ഫുഡ് പ്രോഡക്റ്റ് സ്റ്റാർട്ടഡ് ഫ്രം ബാംഗ്ലൂർ ഐ ഡി. അപ്പോൾ ഇതിനൊക്കെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ വന്നപ്പോൾ ഇതിൻ്റെയൊക്കെ റേഞ്ച് തന്നെ മാറിപ്പോയി. അപ്പം നമ്മളുടെ ഐഡിയാസ് അത്ര വിലപ്പെട്ട, നമ്മൾ നിങ്ങൾക്ക് ചിന്തിക്കാനും നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എൻ്റർപ്രണർഷിപ്പുമായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പോയിന്റ്. ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, താങ്ക് യു.